അർബുദ രോഗിക്ക് മുടി നൽകാൻ തയ്യാറായി വീട്ടമ്മ ക്ലാപ്പന വരവിള സ്വദേശി ജാസ്മിയാണ് മുടി നൽകാൻ തയ്യാറായിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ആർസിസിയിലെത്തിയ ഇവർ അവിടെ കണ്ട ഒരു കുട്ടിക്കായി മുടി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാൽ പിന്നീട് ആ കുട്ടിയെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല ഈ സാഹചര്യത്തിലാണ് അർഹതപ്പെട്ടവർക്ക് മുടി നൽകാൻ ഇവർ തയ്യാറായിട്ടുള്ളത് ക്ലാപ്പന വരവിള ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ നാദൃശാമൻസിലിൽ നാദൃശായിയുടെ ഭാര്യ ജാസ്മിയാണ് അർബുദരോഗിക്കായി മുടി നൽകാൻ തയ്യാറായത് രണ്ട് കുട്ടികളുടെ മാതാവായവർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയിരുന്നു അവിടെ വെച്ച് ഒരു കുട്ടിയെ കണ്ടപ്പോൾ അതിനുവേണ്ടി മുടി മുറിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാൽ പിന്നീട് ആ കുട്ടിയെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല ഈ സാഹചര്യത്തിലാണ് അർഹതപ്പെട്ട ആർക്കെങ്കിലും മുടി നൽകാൻ ഇവർ തയ്യാറായിട്ടുള്ളത് ഞങ്ങള് കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ആർ സി സിയിലേക്ക് ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു ആ ടെസ്റ്റിന് പോയപ്പം അവിടെ ഒരു 20 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞ് തലമുടിയൊന്നുമില്ല അത് ഒരുമാതിരി ഇരിക്കുന്നത് കണ്ട് എന്ത് പറ്റിയതാ എന്ന് ചോദിച്ച് അപ്പോൾ പറഞ്ഞ് ചേച്ചി ഇതേപോലെ എനിക്ക് ക്യാൻസറാണ് കീമോ ചെയ്തപ്പം മുടിയെല്ലാം പോയി എന്ന് ചോദിച്ച് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞ് മുടി വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ മുടി വെക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇപ്പം അങ്ങനെ ആരെങ്കിലും കൊടുക്കുവാണ് എന്നുണ്ടെങ്കിൽ ഞാൻ മുടിയൊക്കെ വെക്കും എന്ന് പറഞ്ഞു അപ്പോൾ അത് കേട്ടപ്പോൾ പിന്നെ അന്നേരം ഒന്നും പറഞ്ഞില്ല ഞാൻ പേരോ സ്ഥലമോ ഒന്നും ചോദിച്ചില്ല പിന്നെ ഇനി പോയിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ രാത്രി കടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല ഞാൻ ഇക്കായോട് പറഞ്ഞിക്കാ നമുക്ക് മുടി മുറിച്ച് കൊടുത്താലോ ഉപകാരം വരുന്നെങ്കിൽ ഉപകാരം വരട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ മുറിച്ചതാ മുടി പക്ഷെ ആ കൊച്ച എവിടാണെന്നോ ഏതാണെന്നോ ആ കൊച്ചിൻ്റെ പേരെന്തുവാണെന്നോ സ്ഥലം എവിടാന്നോ ഒന്നും അറിയത്തില്ല ആ കൊച്ചല്ലെങ്കിൽ വേറൊരു വ്യക്തി പിന്നെ അർഹതപ്പെട്ട ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുടി ഞാൻ അവർക്കായിട്ട് ദാനം ചെയ്യും അർഹതയുള്ളവർ ആവശ്യപ്പെട്ടാൽ തിരുവനന്തപുരം ആർ സി സിയിൽ എത്തി മുടി നൽകും ക്ലാപ്പന പള്ളിക്ക് സമീപമാണ് ഇവരുടെ വീട് ന്യൂസ് ബ്യൂറോ ഓച്ചിറ